നീന്തിട്ട് അട്ട മൊത്തം കടിക്കാനാ ഇത് കാലിലേ കടിച്ചിട്ടു ഒന്ന് ഞാൻ മാറ്റിട്ടാ കുണ്ടിലേക്ക് വീണിരിക്കാണ്. ഇവിടെ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. കണ്ടത്തിൽ നല്ല ആഴമുണ്ട്. ഇവിടെ എന്തോ തടയുന്നുണ്ട്. എന്നാലും ഈ സാഹസത്തിന് എൻ്റെ കൂടെ വരാൻ തയ്യാറായ സാദിക്കിന് എൻ്റെ വകയും എൻ്റെ ചാനലിൻ്റെ വകയും പ്രത്യേകം ആശംസകൾ നേരുന്നു. മഴ കുറച്ച് കുറഞ്ഞിരിക്കുന്നു. ആ കഴുങ്ങും ആ മരങ്ങൾ കാണുന്ന ആ സൈഡിലൂടെ തോടാണ് കേട്ടോ. ആ തോട്ടിലെ വെള്ളം കയറിയിട്ടാണ് ഇപ്പോൾ കണ്ടത്തിലുള്ള വെള്ളമായത്. കണ്ട ശരിക്കും ഒരു പുഴയല്ലേ? പുഴേൻ്റെ വീതിയൊന്നും അല്ല അല്ലേ? നല്ല വീതിയുണ്ട്. പുഴയെല്ലാം കാട്ടി വീതി കുറവായത് നല്ല വീതിയില്ലേ? മുതലുണ്ടാവാ മുതലുണ്ടെങ്കിൽ ഒരു മൽപ്പിടുത്തം നടത്തേണ്ടി വരും. അയ്യോ സാധിക്കാൻ വേറുന്നുണ്ടേ കണ്ടോ? അതാ ഇവിടെ കണ്ടവും വരുമ്പോ എല്ലാം ഒരേപോലെയായി. ചെറിയ വരുമ്പന്നെ നമ്മൾ നടന്നു പോകുന്ന ഇതന്നെ. വരുമ്പന്നെ രണ്ട് സൈഡിലും നല്ല ആഴമുണ്ട്. ഈ താഴെ നോക്കും, രണ്ട് സൈഡിലും ആഴമുണ്ട്. എൻ്റെ മൊബൈൽ ശ്രദ്ധിക്കണേ, ഇടക്കിടക്ക് മൊബൈൽ തെന്നിപ്പോകുന്നുണ്ടാവുന്നില്ല. അത് നേരത്തെ അവിടെ വെച്ചാൽ മതി നമുക്ക് പോകണം. ഉപദേശിക്കാനല്ല, ചേച്ചി സ്നേഹം കൊണ്ട് ചോദിച്ചതാണ് എന്താണ് ഇങ്ങനെ മഴ ഉള്ളതെന്ന്. കാരണം ഇപ്പൊ പനിയും അതെല്ലാം സമയമാണ്. എടാ ആർന്നതോ തുള്ളി മത്സ്യം തോന്നും. നമ്മള് അടുത്ത ഒരു ഇതുണ്ട്. എന്നാണ് പരിപാടി സാധിക്കാൻ? നമ്മള് ട്യൂബില് പുഴയിലോട്ട് തന്നെ വേണം. അത് കുട തിരിച്ചു വെക്കുക, ആ മറ്റേത് മുകളിലോട്ടാക്ക്. അതിന്റെ മൊബൈലിന്റെ ഇത് ഭാഗം അല്ല, ട്യൂബില് എയറിട്ടിട്ട് നമ്മൾ തോന്നു പോവുകയാണ് വൈകുന്നേരം. അതിന് കാറ് അട്ടടിച്ചിട്ട് ഉള്ള ശരീരത്തിലെ ബ്ലഡ് മൊത്തം കളയലുണ്ടാവും. അത് നമ്മളെ സ്വന്തം പെരുങ്കൂറിന്റെ വയലാണ് നമ്മൾ അടുത്തായി സന്ദർശിക്കാൻ പോകുന്നത്. തേങ്ങയൊന്നും വരുന്നില്ലല്ലോ സാധിക്കേ. കുറച്ച് തേങ്ങയും പിടിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് കാണികൾ കൂടുതലുണ്ട് തോന്നും കേട്ടാ. അതിക്ക് ചളി കൂടുതലാണ്, ശ്രദ്ധിക്കണം. ഹലോ ഗൈസ്, നമ്മളിത് ആരും അനുകരിക്കും. അയ്യോ അപ്പൊ ആമെന്നല്ല, മട്ടല എന്തോ ഒഴുകി വരുന്നുണ്ട്, അങ്ങനെ എന്തോ ഒഴുകി പോകുന്നുണ്ട് ഗൈസ്. അതാണ് പാമ്പല്ല, മട്ടലെന്ന് തോന്നുന്നു. എൻ്റെ സൈഡിൽ ആഴം നോക്കട്ടെ. ഇല്ല, വലിയ ആഴം കാണില്ല. ഇവിടെ കുറച്ച് ആഴമുണ്ട്. വീണ്ടും മഴ ശക്തി പ്രാപിക്കുകയാണ്. നമ്മൾ വഴിതെറ്റുന്നുണ്ടാ? നമ്മളത് ഏകദേശം 20 മിനിറ്റായി നടക്കുന്നല്ലേ? രണ്ട് സൈഡിലും നല്ല ആഴമുണ്ട് കേട്ടാ. കണ്ടത്തിന്റെ രണ്ട് സൈഡിലും നല്ല ആഴുണ്ട്. വരമ്പിലെല്ലാം മൊത്തം ചളിയാണ് ഗൈസ്. നമ്മള് വരുമ്പോ ആരും കണ്ടത്തിൽ ഇറങ്ങിപ്പോയാ? ഇല്ലല്ലേ? ഇല്ല. എനിക്കൊരു ചെറിയ സംശയമുണ്ട്, നമ്മ കണ്ടത്തോട്ടാണ് നടക്കുന്നത്. അല്ല അമ്മ ഇത് ഞാറാട്ടതാമോ?
കണ്ടപ്പുറണ്ട്. ഹലോ ഗൈസ്, കൊമ്പീകുമായിരുന്നു. അവിടെ ചളി കൂടുതലാണ്. ഇതാ നിന്ന് കുളക്കോയി എന്നാ ഇനി പറയാ. ഇവരായി ഈ നാട്ടുകാരും കാണികൾ വന്നിട്ടാ കാണാൻ വേണ്ടി നമ്മൾ വെള്ളത്തിലാരും കീഴിലാകും. അല്ല ഗൈസ്, നമ്മളെ കാണികൾ ഇഷ്ടംപോലെ ആൾക്കാർ ഇങ്ങനെ ഇഷ്ടംപോലെ നമുക്ക് സ്നേഹോപകാരം തരാൻ വേണ്ടി രണ്ട് സൈഡിലും കാണികളാണ്. സൂര്യൻ എവിടെയുള്ളത്? ആകാശത്തിലോ? അങ്ങനെയല്ല, നേരെ മുകളിലാണ് ചോദിച്ചതാണ്. ഇല്ലില്ല. ഒന്ന് ഞാൻ മാറ്റിട്ടാ. വെറുതെ അല്ല, എന്റെ കാലിന് നേരത്തെ ഉണ്ട് വേദന. ബ്ലഡ് വന്നണ്ടാ എടാ അന്റെ ഉണ്ടടാ. കാല് പൊത്തിക്കാനൊക്കെ ആയിട്ടില്ല. ഞാൻ അട്ടിണ്ടാവുന്നു. കട്ടനെ കാടത്തിന്റെ പേടിയാണ്. ഇത്ര വലുതാ? ആ ചോരോട് ചങ്ങ് എത്തിച്ചിട്ടുണ്ടാവും. സൈഡ് പിടിക്കണല്ലോ നമ്മള്. കല്ലി കല്ലി മറ്റേ കാലിലുണ്ടാട്ടാ. കാലിനെ കൊണ്ട് ഇങ്ങനെ ആക്കിയാ മതി. രണ്ട് സൈഡ് കാലുകൊണ്ട് അങ്ങനെ ആക്കിയൊന്നും അട്ട പോവില്ല. പിടിച്ചത് നേരത്തെ ഉണ്ട് ഒരു വേദന. അട്ട കണ്ടത്തിൽ വരുന്നേ. അട്ട കണ്ടത്തിൽ വരുന്ന മഴയില്ലല്ലോ. മഴയില്ല മഴയില്ല. കൊടേ മടക്കേന്ന് ഇങ്ങോട്ടാ, ക്യാമറ ഇങ്ങോട്ടാ. അട്ട കൊറേ കടിച്ചു വെച്ച്. അട്ട കടിച്ച് ഏകദേശം കാലെല്ലാം തീരുമാനമായി. അയ്യോ അട്ട അട്ട. ഇതിലോട്ട് അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ വഴിയുണ്ടോ? അതിലേ കൂടി പരിയുണ്ട്. നമുക്ക് അതിലൂടെ കയറിയാലോ? നീ നമ്മളേതായാലും ഇവിടെ നിർത്തല്ലേ സായിക്കേ? അങ്ങോട്ടൊന്നുമില്ല. ഏതായാലും അങ്ങോളം നമ്മളെ ഈ പുഴ തന്നെയാണുള്ളത്. ഇതാ ഒരു കുളക്കോഴി വരുന്നുണ്ട്. അതിനേതാ തച്ചിടണം. ഇതാ കുളക്കോഴി അങ്ങോട്ട് പോയാട്ടാ. അങ്ങനെതാ സായിക്ക ക്രോസ്. ഇത് നോക്ക് ഒരു മിനിറ്റ് തപ്പി നോക്ക്. ചിരിക്കുന്ന അവരിക്കാ ചിരി വന്നു. നീ സൈഡ് നോക്കടാ. ഇത് നോക്ക്, തപ്പി നോക്ക്. അതിലിട്ടുണ്ടാ? അപ്പുറം നോക്ക്. ചിരി പറ്റില്ല. എന്നിട്ട് കരക്കത്തിന് നോക്കിയാൽ തീരുമാനമാവും അട്ട എത്രത്തോളം തിരു. കണ്ണൂര് യൂട്യൂബ് ചാനലിന് ആ വരമ്പത്തേ കൂടി ഈടെ തപ്പി നോക്കി. ഈരോട്ട് വരമ്പ് കിട്ടൂ അങ്ങോട്ട്. ഇതാടെ ക്രോസ് വരമ്പ്. ഇല്ല, വരമ്പിലൂടെ പോയാലും പ്രശ്നമില്ല കേട്ടാ. കാരണം വലിയ ആഴയില്ല. വരമ്പിലൂടെ പോയാലും പ്രശ്നമില്ല. ആ നീന്തേണ്ട ആവശ്യമില്ല, അത്ര ആഴമില്ല. ഇല്ല ഇതാണ് വരമ്പ്. ഇതാ കോട്ടെ ഇങ്ങോട്ട് പോയി. ആ ഇപ്പാന്നട്ടോ ഒഴുക്കണ്ടേ. ക്രോസിന് നടക്കുമ്പോ ഒഴുക്ക്.
ആ അങ്ങനെ ഒരു രസല്ലേ മഴയല്ലേ. നമുക്കറിയാലോട്ട് വഴിയുണ്ട് ഗൾഫിൽ ചൂടുകൊണ്ട് വന്നോണ്ട് മഴ അങ്ങനെ നമ്മളിവിടെ സ്റ്റോപ്പ് ആക്കുന്നല്ലേ. അട്ടുണ്ട് അട്ടുണ്ട് നല്ലുണ്ട്. ഇല്ല എല്ലാം കളവായി. അങ്ങനെ അട്ടൊന്നുമില്ല, പെരുമാറുന്ന അത്ര അട്ടില്ല. ഇത് ചെറുത് വലുതുണ്ടായിന്. എങ്ങനെ വഴി താഴ്മല്ലത്തല്ലേ നമ്മൾ ഇരുന്നട്ടാ സന്തോഷം. ഇരുട്ടിയാ ഓക്കെ ഉണ്ട് വണ്ടിയിലുണ്ട്. ആ പാലത്തിന്റെ അടുത്ത് നേരെ പോയിട്ടല്ലേ. ആ ചർക്കയല്ല വരുന്നട്ടാ. ആ ഓക്കെ ഓക്കെ. എന്തായാലും നമ്മളെ ഇത് എന്നാണ് ഇത് പേരിട്ടത്. ഇത് പേരിട് അക്കടേറ്റ് പോലെ അല്ലല്ല, നമ്മളെ യാത്രക്കൊരു പേരിടണ്ടേ. വെള്ളം ചാലഞ്ച് അല്ലേ. ആ നമ്മളേതായാലും പകുതി വരെ പോയി അവസാനിപ്പിച്ചു. കാരണം ഭയങ്കര ഇനിയിപ്പം കരക്കെത്തിയാല് ബാക്കിയുള്ള ഇതിന്റെ ചായ എന്തെങ്കിലും കുടിക്കണം ഗൈസ്. ചായ എന്തെങ്കിലും കുടിക്കണം. എന്നാലും നല്ലൊരു യാത്രയായിരുന്നു. ചോറ് ബ്ലഡ് പോകുന്നുണ്ടോ? ഇതാ എന്തത് ബ്ലഡ് പോട്ടെ. നല്ല കച്ചറ ബ്ലഡാണത്. അട്ട കടിച്ചെന്തോ ഗുണമുണ്ടെന്നെല്ലാം പറയുന്നത്. ഇതാ ഇവിടെയെല്ലാം കടിച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും എന്തെല്ലാന്നേ ചേച്ചി വെറുതെ ഇങ്ങനെ ഒരു വെള്ളത്തിൽ ഒന്ന് ഇറങ്ങാന്ന് വിചാരിച്ച്. സാദിക്ക് എന്താന്ന് നിന്റെ അഭിപ്രായം നമ്മളെ യാത്രയെ കുറിച്ച്? നമ്മളിതാ അതിലൂട്ട് വന്നു. ഇതാടെ ഫുള്ള് ആന പോയ മാതിരി ഇതാ കലക്ക് വെള്ളമാക്കിയിട്ടുണ്ട്. നമ്മൾ പോയ വഴിയുണ്ട് കേട്ടോ. ശരിക്കും ഇതാ ക്ലിയർ ആയിട്ട് കാണുന്നത്. നല്ല അട്ടയുണ്ട് കേട്ടോ. ചെറിയ അട്ടയൊന്നല്ല. അത് ഒന്നിനെ കണ്ടാലും എൻ്റെ ബോധം പോയി. എടാ ഇത് കൊള. ഓ മൈ ഗോഡ്, താമരക്കൊള. ഓ മൈ ഗോഡ്, ഫുൾ താമരയാണല്ലോടാ അതിൻ്റെ. നല്ലൊരു കുളം കേട്ടോ. അതാ പോകുന്ന വഴിക്ക് നമ്മൾ കണ്ടു. ഫുൾ താമരയല്ലേ അതെടാ? എന്തോ സാധനമുണ്ട്. വെറുതെ മൂളൻ തന്നെ. താമര തന്നെ ആയിരിക്കൂലേ ചിലപ്പോൾ. ഈലൂട്ടെ വഴിയുണ്ട് പറഞ്ഞാൽ ആ ഈലൂട്ട് തന്നെ വാ. ഏതായാലും നമ്മൾ തിരിച്ചു പോകുന്നു. എന്തായാലും നല്ലൊരു അടിപൊളി. പശു വരെ നോക്കുന്നുണ്ട് നമ്മളെ. ഇവന്മാർക്ക് പിരാന്താന്ന്. ആ പശു രണ്ടാളത് എങ്ങനെ നോക്കുന്നു. അപ്പോൾ ഈലൂട്ട് വഴിയുണ്ട് ഇങ്ങനെ. നമ്മൾ നേരത്തെ വരുമ്പം കണ്ടിട്ടില്ലല്ലോടാ ഈ വഴി. ഇല്ല അല്ല ആ പെണ്ണുങ്ങൾ പറഞ്ഞാൽ അടുത്തും കുറച്ച് ശ്രദ്ധിക്കണം. ആടെ കൊണ്ടിട്ട് തോന്നുന്നു. സാധിക്കതാ ക്ഷീണിതനായി. ഇതാടാ ഈ വീട്ടിലേക്കുള്ള വഴിയായത്. ചക്കയൊന്നും വേണ്ട ഇവിടെ ആയിരിക്കും. ചക്കയൊന്നും വേണ്ടേ? അതാടാ അതാ അയിമൻ തന്നെ ഇതാ തിന്ന് പേത്തിട്ട് ഇതാണ്. ഇതൊക്കെ ഒരു വഴിയുണ്ട്. നമുക്കറിയാം. ഇതെന്തോ പാലുണ്ടേ നോക്കണേ. ഇല്ലെങ്കിൽ തെറ്റിയാൽ തുണ്ടില് കണ്ട. ആ പെണ്ണുങ്ങൾ പറഞ്ഞ കറക്റ്റാണ്. ഇതിലൂടെ പോകുമ്പോൾ ശ്രദ്ധിക്കണം. ഇത് ചെറിയൊരു കല്ല് മാത്രം വെച്ചിട്ടുള്ളതാണ്. ചവിട്ടിയിൽ നോക്കണം. ആ കൊള്ളി ചാടാത്ത നന്നായി കേട്ടാ. അല്ല ഓർത്തു അല്ല കല്ലുമല ഉള്ളത്. എടാ വഴി കാണുന്നില്ലല്ലോടാ. പടച്ചോനെ. ആ ഇതാ അതാ ഇവിടെ ഒരു ഇതുണ്ട് കേട്ടോ. ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. കുഴി കാലെടുത്ത് നോക്കണേ.
ആ കല്ല് പോയി ആ കല്ല് ഇളകുന്നുണ്ടേ. ആ കല്ല് നോക്കണേ. ഇല്ല ഈ കല്ല് നോക്കണം. കല്ല് പോയി. കല്ലിട്ട് അടക്കം വീണ് കയറി. ഇടച്ചോട്ട് എടുത്ത് വെച്ചിട്ട് ഇതാ ഗീട ഇങ്ങോട്ട്. അല്ല കാലം തോ ആയി തോന്നട്ടോ. മുറിഞ്ഞോ സംശയമുണ്ട്. ഞാൻ കല്ലുമ്മ ചവിട്ടിയിട്ട് കല്ലിൻ്റെ സൈഡിന് ചവിട്ടിപ്പോയി. അട്ട ഭയങ്കരം. മൊബൈൽ അത് നനയാത്ത സാധനം. പിടിക്കാനാ കടിച്ചിട്ട് ഇതാ അതല്ലേ കുളോ? എങ്ങോട്ട്? ഞമ്മളീ വരമ്പും തന്നെ പിടിച്ചിട്ടാ പോയിന്. വരമ്പ് പിടിച്ചിട്ട് പോയത്. കുളം ഉണ്ട് ആദ്യം അറിയാത്ത നന്നായി. നീന്താ പക്ഷെ അട്ട നല്ല നീന്തിട്ട് അട്ട മൊത്തം കടിക്കാനാ. ഇത് കാലിനെ കടിച്ചിട്ടു. കാലിനല്ല അടിച്ചിന്. ഇതാ ഇടാ ഇടാ ആ കടിച്ചിട്ട് നമ്മൾ തട്ടിച്ചാടിയതാ. കടിച്ചു വീണോ? ആ കുടിക്കും അല്ലേ? ആ അത് ഞാൻ പറഞ്ഞില്ലേടാ അട്ട കടിക്കുന്ന നല്ലതാന്ന്. ആ അപ്പം നമ്മളെ ഓർന്ന പറയുന്നുണ്ടാ നീന്തി വരണമെന്ന്. നീന്തി വരണം എന്ന് പറയുന്നു. നിന്റെ ചെരുപ്പുണ്ടല്ലോ എടാ. എന്നാലും ഞാനും സാധിക്കും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. നമ്മൾ പോയ സ്ഥലം അങ്ങതാ ആ കുറ്റി വരെ. നമ്മൾ തിരിച്ചിയിലോട്ട് തന്നെ വരണ പ്ലാൻ ഇട്ടത്. നോക്കുമ്പോൾ കാണുന്നത് നമുക്ക് വഴി കെട്ടി അവിടെ കയറി. ഏതായാലും ഇതാ ഇങ്ങോട്ടും ഫുള്ള് വെള്ളമാണ് കേട്ടോ. ഇനി അടുത്ത നമ്മളെ അഡ്വഞ്ചർ പ്ലേസ് നമ്മൾ കണ്ടുപിടിക്കും. അടുത്ത അടിപൊളി വീഡിയോ ഉണ്ടാവും. ഓക്കെ താങ്ക് യു. ബൈ ബൈ.